കോട്ടയം നാട്ടകത്ത് പോലീസ് ഷൂട്ടിംഗ് കേന്ദ്രത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. പരിശീലനത്തിനിടെ വെടിയുണ്ട ലക്ഷ്യം തെറ്റി സമീപത്തെ വീടിന്റെ ജനാലയിൽ പതിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ഷിനോജ് എസ്റ്റിജരിയാണ്. ഷിനോജ്, അവിടെ എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ ഇത് തെറ്റാർക്കും പറ്റാം, ഏത് പോലീസിനും തെറ്റുപറ്റാമെന്നാണല്ലോ. പക്ഷെ ഇവിടെ ഇപ്പോൾ എങ്ങനെയാണ് പോലീസിന് വീഴ്ച ഉണ്ടായത്? ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു കോട്ടയം നാട്ടകത്ത് പ്രവർത്തിക്കുന്ന ഈ പോലീസിൻ്റെ ഷൂട്ടിംഗ് ക്ലബ്ബ്. ആ ക്ലബിൽ നിന്ന് ഒരു വെടിയുണ്ട അലക്ഷ്യമായി ഈ വീട്ടിലേക്ക് പതിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ നാട്ടകത്ത് ഈ പോലീസ് ക്ലബിനടുത്തുള്ള സോണി എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലാണ്. ഇതാണ് ഈ അലക്ഷ്യമായി വന്ന് തെറിച്ചത്. ഈ ജനലിൽ കൂടെയാണ് തെറിച്ചത്. ഈ തെറിക്കുന്ന സമയത്ത് ഇതിനപ്പുറത്ത് ഈ സോണി എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ മകളും അതുപോലെ തന്നെ ഭാര്യയുമൊക്കെ ഈ വീട്ടിനകത്ത് ഉണ്ടായിരുന്നു. വലിയൊരു അപകടമാണ്, ഒരു തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു പോയത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ സമയത്ത് ഈ വീട്ടിലുണ്ടായിരുന്ന സോണിയുടെ ഭാര്യയും അതുപോലെ തന്നെ മകളും നമ്മളൊപ്പം ചേരുകയാണ്. എത്ര മണിയായി? എങ്ങനെയായിരുന്നു സംഭവം? രാവിലെ 10:30 ആയപ്പോഴാണ് അങ്ങനെ ഒരു സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ നോക്കിയത്. 7:30 മുതൽ ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇതായിരിക്കുമെന്ന്. വന്ന് നോക്കിയപ്പോൾ ചില്ല് പൊട്ടി ബുള്ളറ്റ് അകത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ബുള്ളറ്റുമായിട്ട് താഴെ അവരുടെ അടുത്ത് ഇറങ്ങി ചെന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ എന്താണെന്ന് ഒരു നോക്കിയില്ല. പിന്നെ ചിങ്ങാനം പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്തിട്ട് അവർ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ അവർ വന്നതെല്ലാം നോക്കി. പിന്നെ താഴേന്ന് അവരും കയറി വന്നു. ഷൂട്ടിംഗ് നടത്തിക്കൊണ്ടിരുന്ന പോലീസുകാരും കയറി വന്നിട്ട് പിന്നെ ഇനി അവർ ചെയ്യുന്നില്ല, നിർത്തി പോവാന്ന് പറഞ്ഞു. അങ്ങനെ പോയി. മോള് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? അതെ. പേടിച്ചോ? പേടിച്ചു. എന്തോ തോന്നി? ഇത് ബുള്ളറ്റ് വന്ന് വീണ ആന്ന് തോന്നിയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എന്തോ ജനലെന്തോ സൗണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമ്മ വന്ന് നോക്കി. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുൻപും ഇത്തരത്തിൽ അലക്ഷ്യമായി വെടിയുണ്ടകൾ പതിക്കുന്ന സംഭവം ഇതിൻ്റെ പരിസരത്തെ വീടുകളിലും കടകളിലുമൊക്കെ വെടിയുണ്ടകൾ പതിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ തന്നെ ആരോപിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിന്മേൽ പോലീസ് ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് ക്യാമറമാൻ ജോഷി മാത്യുവിനൊപ്പം ഷിനോജ് എസ്റ്റി, മാതൃഭൂമി ന്യൂസ്.